നമസ്കാരം. ഇന്നത്തെ വീഡിയോ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ടയർ പഞ്ചറാകുകയാണെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് മാറേണ്ടത്, ഈ പാർട്സുകളുടെയൊക്കെ പേരെന്താണ് എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ക്ലാസ്സിന് വേണ്ടി പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നത് ലീലാമ്മ എന്ന കുട്ടിയാണ്. ലീലാമ്മ എൽസമ്മ എന്ന കുട്ടിയാണ്. അടുത്തതായിട്ട് സുബി എന്ന കുട്ടിയാണ്. അടുത്ത ഷൈനി എന്നൊരു കുട്ടിയാണ്. ഈ 3 പേരും കൂടാണ് ഇന്ന് ടയർ പഞ്ചറായത് എങ്ങനെ മാറാം എന്ന ക്ലാസ്സിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നതും ചെയ്യാൻ പോകുന്നതും. അപ്പം എൽസമ്മ, നമുക്ക് ഈ ടയർ പഞ്ചറായി കഴിയുമ്പം പഞ്ചറായ ടയർ എങ്ങനെ ഇരിക്കും നോക്കാം. ആദ്യം ഇത് കണ്ട, പുറകത്തെ ടയറാണിത്. ഈ പുറകത്തെ ടയർ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ആണി കയറുകയോ അല്ലെങ്കിൽ കല്ലിലടിക്കുകയോ അല്ലെങ്കിൽ കൂർത്ത വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തട്ടുമ്പോഴാണ് ഇത് പൊട്ടുന്നത്. ടയർ പൊട്ടി പോകുമ്പോൾ അത് പഞ്ചറാവും. പഞ്ചറായി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ സൗണ്ട് മാറും. ബാക്കിലെ ടയർ ഇട്ടോ ഒരു സൗണ്ട് കേൾക്കാം. അന്നേരം മനസ്സിലാക്കിക്കണം ടയർ പഞ്ചറായി, പുതിയ ടയർ കയറ്റി ഇടണം അല്ലെങ്കിൽ മാറി ഇടണമെന്ന്. അപ്പോൾ നമുക്ക് ഈ ടയർ പഞ്ചറായി കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ട ചള്ളി കിടക്കും. ഈ പ്ലാറ്റ്ഫോം കണ്ട ഇങ്ങനെ ചള്ളി കിടക്കും. കാറ്റുള്ള ടയർ ആണെങ്കിൽ നല്ലൊരു വേർതിരിക്കും അല്ലേ. അപ്പോൾ ഈ ടയർ നമുക്ക് അഴിക്കണമെങ്കിൽ ഇതിൻ്റെ ബോൾട്ട് ഉണ്ടല്ലോ, ഇത് ലൂസാക്കണം ആദ്യമേ. അപ്പം ഈ ബോൾട്ട് ലൂസാക്കാനായിട്ട് പോവാണ്. ആദ്യമേ നമുക്ക് ജാക്കി എടുക്കാം. ജാക്കി എടുക്കാൻ ആരാ വരുന്നത്? ജാക്കി എടുക്കാം. ഇതാണ് ഈ സാധനം എടുത്ത് താഴെ ഇവിടെ ഇതിങ്ങനെ മേലോട്ട് പൊക്കിക്ക്. ഈ ഒരു സാധനം എടുക്കാം. ഇതാ ജാക്കി. ജാക്കി എല്ലാവരും ഒന്ന് കാണട്ടെ. ഇതാണ് ജാക്കി എന്ന് പറയുന്ന സാധനം. കാണുക, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തത് ജാക്കി ലിവറാണ്. അതവിടെ വെക്കെ ജാക്കി. അപ്പോൾ ഇത് അടുത്തത് ജാക്കി ലിവർ എടുക്കുക. അപ്പം ഇതുകൊണ്ടാണ് ജാക്കി പൊക്കുകയും താക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ ഒരു ഉപകരണം കൊണ്ടാണ്. ഇതിൻ്റെ പേരാണ് ജാക്കി ലിവർ. അപ്പം അടുത്തത് ഒരു സാധനം കൂടെ ടയർ. അപ്പം ടയറോട് ഇങ്ങനെ എടുക്കാനാണ്. ടയർ എടുക്കാനായിട്ട് ഷൈനിയെ ക്ഷണിക്കും. ടയർ എടുത്ത് ആക്കമുള്ളവർക്ക് വേണം ഇതൊക്കെ എടുക്കാനായിട്ട്. അപ്പം ഇത് മാറുന്ന സമയത്ത് ഈ വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാതിരിക്കാൻ വേണ്ടി നമുക്ക് കല്ല് 2 കൊണ്ട് വെക്കുന്നതല്ല. നമുക്ക് കല്ല് വെക്കാൻ പെട്ടെന്ന് കല്ല് വെച്ച് ഫ്രണ്ടിൽ വായിക്കും. അപ്പോൾ ഈ കല്ല് വെച്ചിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ വണ്ടി ജാക്കി വെക്കുമ്പോഴത്തേനെ ഇത് തെന്നി മാറിക്കഴിഞ്ഞാൽ പിന്നെ ആരുടെ അടുത്ത പോലെ നിൽക്കുകയാണ് വണ്ടി ചിലപ്പോൾ മറിയാനോ മണ്ടയിലോട്ട് വീഴാനോ അല്ലെ കാലിലോട്ട് വീഴാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കല്ല് നമ്മൾ മുന്നിലും പുറകിലോട്ട് വെക്കുവാണെങ്കിൽ പിന്നെ വണ്ടി ഉരുളത്തില്ല. അതിന് വേണ്ടിയാണ് കേട്ടോ. ഈ വീൽ സ്പാനറില്ലേ, ആ വീൽ സ്പാനർ എടുത്തിട്ട് നമുക്ക് ആ വീലൊന്ന് അഴിക്കാം. ഈ ഒരു സാധനമാണ് വീൽ സ്പാനർ. ഇതുകൊണ്ടാണ് ഈ നട്ടും ബോൾട്ടും ഒക്കെ മുറുക്കുന്നത്. അപ്പം ഒന്ന് ലൂസായിരിക്കും. ഇതിങ്ങനെ കയറ്റിയിട്ടിട്ട് ഈ ഭാഗത്ത് താവട്ട് ചവിട്ട്. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചോട്ടെ. ഇനി ഇത് താവട്ട് ചവിട്ട്. ഇനി ഇത് ഒറ്റച്ചോട്ടെ മേലോട്ട് കയറ്റിട്ടുണ്ട്. നീരിങ്ങ് ഊരിക്കും. അത് കൈ കൊണ്ട് തന്നെ ലൂസാക്കി പെട്ടെന്ന് സ്പാനർ പിടിച്ചോണ്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വേണം, അല്ലെങ്കിൽ പിരിവെട്ടും. ഒരു നെട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ മാത്രമേ ഊരാവുള്ളൂ, അല്ലെങ്കിൽ പിരിവെട്ടിപ്പോകും. നമുക്ക് മുറുക്കാൻ സമയത്ത് അത് മുറുകത്തില്ല. അതുകൊണ്ടാണ്
ഒരെണ്ണത്തിൻ്റെ ഓപ്പോസിറ്റിലേക്ക് ഇതാണ് അടുത്ത ഓപ്പോസിറ്റ് സൈഡ്. ഇനി ഇത് അടുത്ത അത് സ്പാനർ കൊണ്ട് തന്നെ ലൂസാക്കുക. ടൈറ്റ് ആണെങ്കിൽ ഒന്നുകൂടെ ലൂസാക്കുക. അങ്ങനെ ഇനി ഇതൊന്ന് ലൂസായി. ഇവിടെ ഇങ്ങനെ നിലത്തിരിക്കുന്നതുകൊണ്ട് ഇവിടെ മേലോട്ട് വെക്കുക. അങ്ങനെ ഒന്നുകൂടെ ഒന്നുകൂടെ അപ്പം നമുക്കിനി അടുത്തതായിട്ട് ഇവിടെയാണ് ചെയ്യേണ്ടത്. ഇത്രയും ലൂസ് ആക്കിയതിന് ശേഷം ഈ നട്ട ഒരിക്കലും ഊരരുത്. ഊരാതെ ഇങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം ജാക്കി പൊക്കിയതിന് ശേഷമേ നമുക്ക് ഊരിയെടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അറിയാമല്ലോ എല്ലാം കൂടെ താഴോട്ട് കിടക്കും. ജാക്കി വെച്ച് കാണട്ടെ. ജാക്കിയുടെ പോയിന്റ് ഇതാണേ. ഈ പോയിന്റ് ഇവിടോട്ട് വെച്ചു. അതൊക്കെ മുറുകിക്കാണ് കൈ കൊണ്ട് ടൈറ്റ് ആക്കുക. ആദ്യമേ ടൈറ്റ് ആയതിനു ശേഷം പിന്നെയും ജാക്കി ലെവർ ഉപയോഗിച്ചാൽ മതി. അപ്പം പൊങ്ങി വരുന്ന കാണാം. അങ്ങനെ ഇനി ക്ലോക്ക് വൈസ് തിരിക്കേ. അങ്ങനെ തിരിച്ച് നല്ല പൊങ്ങി വരുന്നത് കണ്ടാ. നല്ലത് പൊങ്ങട്ടെ. ആഞ്ഞു പിടിച്ചു പൊങ്ങട്ടെ. അപ്പൊ തേറിങ്ങനെ നിലത്ത് നിന്ന് മേലോട്ട് കിളരാൻ തുടങ്ങും. കണ്ടോ എല്ലാരും കണ്ടോ? പൊങ്ങട്ടെ കുറേക്കൂടെ. ഇത് ചള്ളിയ ടയറല്ലേ. അപ്പൊ വേറെ ടയർ ഇടുമ്പോ നല്ല കട്ടിയുണ്ട്. അപ്പൊ അതിനുള്ള ക്യാപ്പിടെ വേണം ഇവിടെ. ശകലം കൂടെ മടുത്തെങ്കിൽ അടുത്ത ആളിനെ കൊടുക്കാം. മതി ആവശ്യത്തിന് പൊക്കി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? സുബിങ്ങി വാ, ഇവിടെ വാ. ഇതെല്ലാം ലൂസാക്കി ഊരിങ്ങെടുത്ത് ഇനി കൈ കൊണ്ട് വരാനുള്ളേ ഉള്ളൂ. വേസ്റ്റ് കൈ വെച്ചു ചെളിയാവല്ലേ. അങ്ങനെ ഇനി ഈ ടയർ ഊരി എടുത്തിട്ട് ഈ ടയർ അതേ സ്ഥാനത്ത് വെക്കണം കേട്ടോ. ഊരിങ്ങെടുക്ക്. ഇതോടെ അങ്ങ് വരും. കട്ടയുടെ ഇച്ചിരി അങ്ങോട്ട് തള്ളിയാൽ മതി അകത്തോട്ടെ. ഇനി ഊരി കേട്ടു. ഇത് തള്ളിപ്പിടിക്കും. അങ്ങനെ ഇതിൽ വരും. കണ്ടോ തള്ളിപ്പിടിക്കുന്നത് വരും. നീ അതോടെ വരും. ഇനി ഇറക്കി അത് ഇത് കയറ്റിട്ടെ. ഇനി നെട്ടില്ലേ നെട്ടിൻ്റെ നേരെ 4 എണ്ണം. ഒക്കെ ഈ സാധനം ഇവിടെ വരണം. എൻ്റെ കീഴ്ത്തയില്ലേ അങ്ങനെ ഒരു കീഴ്ത്തയുണ്ട് കേട്ടെ. എന്നാ ശരി കാണുക.
ഓ ഇത് ഇങ്ങനെ ഈ സാധനം കണ്ടില്ലേ? ഒന്ന് അവിടെ കയറിയിട്ട് അതിന് കാണും. ആ ഇത് ശരിയായില്ലേ? ഇനി ഞെക്കി പിടിക്കാം, അമർത്തി പിടിക്കാം. എന്നിട്ട് ഈ പറഞ്ഞ എടുക്കും. ഈ ബോട്ടിലല്ലേ, ഈ ബോട്ടിലിൻ്റെ കറക്റ്റ് മുന്നോട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മറ്റേതും കറക്കും. ബോട്ട് എടുക്കുന്നതിൻ്റെ സൈഡിൽ തലയായിരിക്കും അത്. അല്ലല്ല, അങ്ങനെയല്ല, ഈ തല വ്യത്യാസമുണ്ട് കേട്ടോ. ആ അങ്ങനെ തല തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിരി വെട്ടും, അതുപോലെ തന്നെ മുറുകത്തില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അടുത്ത ഓപ്പോസിറ്റ് സൈഡിലേക്ക് അടുത്ത വീട് പെട്ടെന്ന്. അല്ലല്ല, അത് തിരിച്ച് ആ ശരിയായില്ലേ? മനസ്സിലാവുന്നുണ്ടോ? എൽസമ്മയ്ക്ക് മനസ്സിലായോ? സുബിക്ക് ശരിക്കും മനസ്സിലായല്ലോ അല്ലേ? നെയ്യാതെ ഇതിപ്പോൾ ഈ വണ്ടി കൊണ്ടൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ, അല്ലെ വീട്ടിലെ വണ്ടി കൊണ്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ പഞ്ചറാവുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യും. ഇപ്പോൾ ഈ താത്ത് ലാസ്റ്റ് ഇവിടെ ചെയ്യേ താഴ്ത്തി കൂടെ കാണിക്കും. ഈ അവസാനത്തെ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഈ ജാക്കി ഇറക്കിയതിന് ശേഷമാണ്. ഇത് നോർമലി ഒരു മുറുക്കണം ഇവിടെ, നോർമലായിട്ട് മുറുകയില്ലേ? ആ, അപ്പം ജാക്കി ഇനി ഇറക്കി വെച്ചിട്ട് ഈ ടയർ നേരത്തെ മുട്ടിക്കഴിയുമ്പോൾ ബാക്കിയൂടെ മുറുകിക്കുകയും അങ്ങനെയാണ്. ആ, ലൂസാക്കും. അപ്പോൾ അത് താഴ്ന്ന് വരുന്ന വേണ്ട. ഒരു ജാക്കി ഇങ്ങനെ വരി എടുക്കും. അപ്പോൾ ഒരാളുടെ പണി കഴിഞ്ഞു. ഇനി അടുത്ത മുറുക്കി മുറുക്കി ആ അങ്ങനെ. ഇനി ഇത് നേരെ ഓപ്പോസിറ്റ് ചെയ്തില്ലെങ്കിൽ പിരി വെട്ടിക്കും. അതിനു വേണ്ടിയാണ് ഒരു ബോട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തിരിക്കുന്നത് നമ്മൾ കേട്ടോ. ആ അങ്ങനെ എടുത്തെടുത്ത് തിരിക്കുക. ആ അപ്പം മുറുകിയിട്ടുണ്ട്, മതി. അപ്പം ടയർ പഞ്ചറായി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ടയറൊക്കെ ഇട്ട് പോകുന്ന ഒരു കാര്യം എല്ലാവരും കണ്ടുവല്ലോ. അപ്പം പിള്ളേരെല്ലാം ഇനിയും ഇത് തന്നെ ചെയ്യുമല്ലോ അല്ലേ? അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിലേക്ക് പങ്കെടുക്കാനായിട്ട് വന്ന എൽസമ്മ, അതുപോലെ തന്നെ സുബി, അതുപോലെ ഷൈനി എന്നിവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.